രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ. ശിശുരാധാവ് ഇന്ന് മന്ദിര സ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാവ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷ്യ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ की जय. गुरु महाराज की निताय गौर प्रेमानंद. हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्य मदानंदा नमोस्तुते. ग्रंथराय श्रीमद् भागवतम की जय. श्रीमद् भागवतम തൃതീയ സ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 16. അതിന്റെ മുന്നേ ആയിട്ട് നമുക്ക് പുരുഷോത്തമ മാസത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്രജ പ്രസീദം നവനീതചോരം ഗോപാങ്കനാനാം ചതുകൂലചോരം അനേക ജന്മാർജിത പാപചോരം
ചോരാഗ്രഗണ്യം പുരുഷം നമാമി. ശ്രീരാധികായ ഹൃദയസ്യ ചോരും നാവാംബുദശ്യാമളകാന്തിചോരം പദാശ്രിതാനാം ച സമസ്തചോരം ചോരാഗ്രഗണ്യം പുരുഷം നമാമി. അകിഞ്ചനീകൃത്യ പാദാശ്രിതം യാ കരോതി വിശ്വം പദീഗേഹഹീനം കേനാഭ്യഹോ ഭീഷ്ണചൗരയീദ്രി ദൃഷ്ടാശ്രുതോ വാന്ന ജഗത്രയേപി യദീയനാമാപി ഭാരദ്യശേഷം ഗിരിപ്രസാരനാപി പാപരാശിൻ ആശ്ചര്യരൂപോ നനു ചൗരയീദ്രി ദൃഷ്ടാശ്രുതോ വാന്ന മയ കദാപി. ദാനം ച മാനം ച താദേന്ദ്രിയാണി പ്രാണാംശ ഹൃത്വാ മമ സർവമേവ പലായസേ കുത്ര ധൃതോത്യചൗരാ ത്വം ഭക്തിദം നാശി മയാ നിരുത ചീനാസ്തി ഘോരം യമപാശബന്ധം വിനാസ്തി ഭീമം ഭവ പാശബന്ധം ചീനാസ്തി സർവസ്യ സമസ്തബന്ധം നൈവത്മനോ ഭക്ത കൃതം തു ബന്ധം മന്മാനസേ താമസാരാശി ഘോരേ കാരാഗൃഹേ ദുഃഖ മയ നിബദ്ധ ലാഭസ്വഹേ ചോരഹരേ ചിരായ സ്വചോരദോഷോ ചിദമേവ ദണ്ഡം വ്രജ പ്രസീദം നവനീതചോരം ഗോപാംഗനാനാം ചതുകുലചോരം അനേകജന്മാർജിത പാപചോരം ചോരാഗ്രഗണ്യം പുരുഷം നമാമി. കാരാഗൃഹേ വാസ സദാ ഹൃദയേ മദീയേ മദ്ഭക്തിപാശദൃഢബന്ധന നിശ്ചലസൻ ത്വം കൃഷ്ണ ഹേ പ്രളയകോടിശതാന്തരേപി സർവസ്യ ചോരഹൃദയൻ നഹി മോചയാമി. രാഷ്ട്രഗൺ की जय, വിലമംഗല ठाकुर की जय. हरे कृष्ण. ശ്രീമദ് ഭഗവത്ഗീത 15-ാം അധ്യായം പുരുഷോത്തമേവ നമുക്ക് ചൊല്ലാം. ഓക്കെ, ഗീതാട്ടി മാതാജല്ലേ ചൊല്ലുന്നത്? ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം ശ്രീ പരമാത്മനേ നമഃ. അഥ ശ്രീ ഭഗവദ്ഗീത പഞ്ചദശോധ്യായഃ പുരുഷോത്തമയോഗഃ. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധഃശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ്. അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാല. അധശ്ച മൂലാന്യനുസന്ധദാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ന രൂപമസ്യേഹ തഥോപലഭ്യതേ ജ്ഞാതോ ന ചാർദി ന ച സംപ്രദിഷ്ട. അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ. തത്പദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ. തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യദ പ്രവൃത്തി പ്രസൃതാ പുരാണി. നിർമാനമോഹാജിതസംഗദോഷ അധ്യാത്മനിത്യാ വിനിവൃത്തകാമാഃ. ദ്വന്ദ്വൈർവിമുക്താഃ സുഖദുഃഖസംജ്ഞൈർ ഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്.
न तद्भासयदे सूर्यो न शशाङ्को न पावकः यद्गत्वा न निवर्तन्ते तद्धामा परमं मम मामैवांशो जीवलोके जीवभूतसनातनः मनःषष्ठानीन्द्रियाणि प्रकृतिस्थानि कर्षति शरीरं यदवाप्नोति यच्चाप्युत्क्रामतीश्वरः गृहीत्वैतानि संयाति वायुर्गन्धानि वाशयात् श्रोत्रं चक्षुस्पर्शनं च रसनं घ्राणमेव च अधिष्ठाय मनश्चायं विषयानुपसेवते उत्क्रामन्तं स्थितं वापि पुञ्जानं वा गुणान्वितं विमूढानानुपश्यन्ति पश्यन्ति ज्ञानचक्षुषः यदन्तो योगिनश्चैनं पश्यन्त्यात्मन्यवस्थितं यदन्तोऽव्यकृतात्मानो नैनं पश्यन्ति चेदसः यदादित्यगतं तेजो जगद्भासयदेऽखिलं यच्चन्द्रमसि यच्चाग्नौ तत्तेजो विद्धि मामकम् गामाविश्य च भूतानि धारयाम्यहमोजसा पुष्णामि चौषधी सर्वाः सोमो भूत्वा रसात्मकः अहं वैश्वानरो भूत्वा प्राणिनां देहमाश्रितः प्राणापानसमायुक्तः पचाम्यन्नं चतुर्विधम् सर्वस्य चाहं हृदि सन्निविष्टो मत्तस्मृतिर्ज्ञानमबोहनं च वेदैश्च सर्वैरहमेव वेद्यो वेदान्तकृत् वेदविदेव चाहम् द्वाविमौ पुरुषौ लोके क्षरश्चाक्षर एव च क्षरः सर्वाणि भूतानि गूढस्थोऽक्षर उच्यते उत्तमपुरुषस्त्वन्यः परमात्मेत्युदाहृतः यो लोकत्रयमाविश्य बिभर्त्यव्यय ईश्वरः यस्मादक्षरमधीतोऽहम् अक्षरादभिचोत्तमः अधोऽस्मि लोके वेदे च प्रथितः पुरुषोत्तमः यो मामेवमसम्मूढो जानाति पुरुषोत्तमं स सर्वविद् भजति मां सर्वभावेन भारत इति गुह्यतमं शास्त्रम् इदमुक्तं मया नघ एतद्बुद्ध्वा बुद्धिमान् स्यात् कृतकृत्यश्च भारत ॐ तत्सद् इति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे पुरुषोत्तमयोगो नाम पञ्चदशोऽध्यायः। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण प्रभुजी हरे कृष्ण थैंक यू मंदिर നമുക്ക് എല്ലാവർക്കും ഈ പ്രാർത്ഥന കൂടി ചൊല്ലിയിട്ട് ശ്രീമദ് ഭാഗവതത്തിലേക്ക് കടക്കാം. गोवर्धनाधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं गोविन्दं गोपिकाप्रियम् वन्दे नवघनश्यामादिभुजं मुरलीधरं पीताम्बरधरं देवं सरादां पुरुषोत्तमम् वन्दे नवघनश्यामादिभुजं मुरलीधरं पीताम्बरधरं देवं सरादां पुरुषोत्तमम् गोवर्धनाधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं गोविन्दं गोपिकाप्रियम् गोवर्धनधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं गोविन्दं गोपिकाप्रियम् वन्दे नवघनश्यामादिभुजं मुरलीधरं पीताम्बरधरं देवं सरादां पुरुषोत्तमम्
ശ്യാമാതിപുരം പീതാംബരധരം ദേവം ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാ പ്രിയം. ഗോവർദ്ധനം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാ വന്ദേ നവഗണശ്യാമാതിഭുജം മുരളീധരം പീതാംബരധരം ദേവം സരാധാം പുരുഷോത്തമം. വന്ദേ നവഗണശ്യാമാതിപുരം മുരളീധരം പീതാംബരധരം പുരുഷോത്തമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ശ്രീമദ് ഭാഗവത്തിലേക്ക് കടക്കാം. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൈത്തമത്യുൽവണകർണബാണേ ഭ്രാതുപുരോ മർമ്മസുതാടിതോപി സ്വയം ധനുർദ്വാരി നിദായമായാം ഗതവ്യദോയ അയദുരുമനായനാഃ. സൈത്യമത്യുൽവണകർണബാണേർ ഭ്രാതുപുരോ മർമ്മസുതാടിതോപി സ്വയം ധനുർദ്വാരി നിദായമായാം ഗതവ്യദോ അയാദുരുമാനയാനഃ. സൈത്തമദ്യുൽവണകർണബാണേർ ഭ്രാതുപുരോ മർമ്മസുതാടിതോപി സ്വയം ധനുർധാരി നിദായമായാം ഗതവ്യദോയ ദുരുമാനയാനഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാല്ലേ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി, കാണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൈത്തമദ്യുൽബണകർണബാണേർ പ്രാദുപുരോ മർമ്മസുതാടിതോപി സ്വയം ധനുർധാരി നിദായമായാം യദാരുമാനയാനഃ. സൈത്തമദ്യുൽബണകർണബാണേർ പ്രാദുപുരോ മർമ്മസുതാടിതോപി സ്വയം ധനുർദ്വാരി നിദായമായാം
ഗദവ്യദോ അയാതുരുമാനയാനഃ യദോ അയാദൂനുമാനയാനഃ മാനയാന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സയിദ്ധമത്യുൽഭണകർണബാണേർ പ്രാദുഃപുരോ മർമ്മസുതാഡിതോപി സ്വയം ധനുർദ്വാരി നിധായ മായാം ഗദവ്യഥോ യാദുരുമാനയാനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. സയിത്തമത്യുൽബണവർണബാണേർ സാധു പുരോ വർമ്മസുതാഡിതോപി സ്വയം ധനുർധാരി നിധായ മായാം തദവ്യദോ അയാതുരുമാനയാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. സയിത്തമത്യുൽബണകർണബാണൈർഭ്രാതുഃപുരോ മർമ്മസുതാഡിതോപി സ്വയം ധനുർദ്വാരി നിധായ മായാം ഗദവ്യഥോ യാദുരുമാനയാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. സയിദ്ധമത്യുൽബണകർണബാണൈർ പ്രാദുർപുരോ മർമ്മസുതാഡിതോപി സ്വയം ധനുർദ്വാരി നിധായ മായാം ഗദവ്യഥോ യാദുരുമാനയാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. സമിത്യമത്യുൽഭണകർണബാണേ ഭ്രാതുംപുരോ മർമ്മസുതാഡിതോപി സ്വയം ധനുർധാരി നിധായ മായാംഗദാവധോ യാതുരമാനയാനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഡോക്ടർ വിജയ മരിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സയിദ്ധമത്യുൽബണകർണബാണൈർ ഭ്രാതുഃപുരോ മർമ്മസുതാഡിതോപി സ്വയം ധനുർദ്വാരി നിധായ മായാം ഗദവ്യഥോ യാദുരുമാനയാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൈത്യമത്യുൽബണകർണബാണേർ പ്രാദുഃപുരോ മർമ്മസുതാഡിതോപി സ്വയം ധനുർധാരി നിധായ മായാം ഗദവ്യഥോ യാദുരുമാനയാന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാ ടീം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സയിത്തമത്യുൽബണകർണബാണേർ ഭ്രാതുഃപുരോ മർമ്മസുതാഡിതോപി സ്വയം ധനുർദ്വാരി നിധായ മായാം ഗദവ്യഥോ യാദുരുമാനയാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. സയിത്തമത്യുലബണകർണബാണൈർഭ്രാതുഃപുരോ മർമ്മസുതാഡിതോപി സ്വയം ധനുർദ്വാരി നിധായ മായാം ഗദവ്യഥോ യാദുരുമാനയാനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. മത്യുൽബണകർണബാണേ ഭ്രാതുഃപുരോ താഡിതോപി സ്വയം ധനുർധോരി നിധാനമായ ഗദവ്യഥോ യാദുരുമാനയാനഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ പ്രഭു. ഓക്കെ. രമണി മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. സഹിതമത്യുൽബണകർണഭാണേർ ഭ്രാതു പുരോമർമ്മസ്സു താടിതോപി സ്വയം ധനുദ്ധാരി നിദായ മായാം ഗതവ്യതയോ യാതുരുമാനയാനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൈത്തമത്ഥുൽബണകർണബാണേർ ഭ്രാതുപുരോ മർമ്മസ്യ താടിതോപി സ്വയം ധനുർധ്വാരി നിധായ മായാം ഗതവധോ അയാതുരുമാനയാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓ നമോ ഭഗവതേ വാസുദേവായ. സയുദ്ധമത്യുൽപണ കർണബാണേർ ഭ്രാതുർപുരോ മർമ്മസു താടിതോപി സ്വയം ധനുർദ്വാരി നിധായ മായാം ഗതവ്യഥോ യാതുരുമാനയാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാൻ. നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. സഹ അവൻ, വിതുരൻ, ഇത്തം ഈ വിധം, അതി ഉൽബണ കഠിനമായി, കർണ ചെവി, ബാണൈഹു അമ്പുകളാൽ, ഭ്രാതുഹു സഹോദരന്റെ, പുര രാജകൊട്ടാരത്തിൽ നിന്നും, മർമ്മസു ഹൃദയത്തിന്റെ അഗാധതയിൽ നിന്നും, ദാഡിതഹ ബാധിച്ച്, അഭി പകരം, സ്വയം അയാൾ തന്നെ, ധനുർദ്വാരി വാതിൽക്കൽ വില്ലുചാരി, നിദായ വച്ച്, മായാം ബാഹ്യപ്രകൃതി, ഗതവ്യതഃ ദുഃഖരഹിതനായി, അയാത് വികാരമൂർച്ചയിൽ, ഒരു മഹത് മാനയാനഹ അങ്ങനെ ചിന്തിച്ച്. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദത്തെയും. ദുര്യോധനന്റെ പരുഷവാക്കുകളുടെ ക്രൂരമ്പുകൾ തുളച്ച്, കാതുകൾ തുളച്ച് ഹൃദയത്തിൽ തറച്ച വിതുരർ തന്റെ വില്ല് വാതിൽക്കൽ വെച്ച് സഹോദരന്റെ കൊട്ടാരത്തിൽ നിന്നും പുറത്തു കടന്നു. ഭൗതിക ശക്തിയുടെ എല്ലാ പ്രവർത്തനങ്ങളും പരമ്പൊരുളിന്റെ നിശ്ചയങ്ങളാണെന്ന് വിശ്വസിച്ചിരുന്ന അദ്ദേഹം തെല്ലും ദുഃഖിതനായിരുന്നില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭൗതിക ശക്തി സൃഷ്ടിക്കുന്ന ഏതൊരു പ്രതികൂലാവസ്ഥയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനെ ഉത്കണ്ഠപ്പെടുത്തുകയോ ആയാസപ്പെടുത്തുകയോ ചെയ്യില്ല. ഭഗവത്ഗീതയിൽ 3:27 ഇത് പ്രസ്താവിച്ചിരിക്കുന്നു. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. ഉപാധിബദ്ധമായ ആത്മാവ് ബാഹ്യശക്തിയുടെ വിഭിന്ന പ്രവർത്തനങ്ങളുടെ പ്രേരണയാൽ ഭൗതികാസ്തിത്വത്തിൽ ലീനനായി കഴിയുകയാണ്. എല്ലാ കർമ്മങ്ങളും താനാണ് ചെയ്യുന്നതെന്ന മിഥ്യാഹങ്കാരം മൂലം അയാൾ കരുതുന്നു. ഭഗവാന്റെ ഭൗതിക പ്രകൃതിയായ ബാഹ്യശക്തി പരമോന്നതനായ അവിടുത്തെ പൂർണ്ണ നിയന്ത്രണത്തിലും ബദ്ധാത്മാവ് ബാഹ്യശക്തിയുടെ പിടിയിലുമാണ്. ആകയാൽ ബദ്ധാത്മാവ് പൂർണ്ണമായും ഭഗവാന്റെ നിയന്ത്രണ നിമിത്തം തന്റെ കർമ്മങ്ങളെല്ലാം താൻ സ്വതന്ത്രമായാണ് ചെയ്യുന്നതെന്ന് അയാൾ കരുതുന്നു. അന്ത്യത്തിൽ അയാളെ തന്നെ ഇല്ലാതാക്കുന്ന ബാഹ്യശക്തിയുടെ പ്രേരണയ്ക്ക് വശംവശനായാണ് ദുര്യോധനം പ്രവർത്തിച്ചത്. അയാൾക്ക് വിതുരന്റെ പക്വമായ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. നേരെ മറിച്ച് തന്റെ കുടുംബത്തിന്റെ മുഴുവൻ അഭ്യുതകാംക്ഷിയായ ആ മഹാത്മാവിനെ അപകീർത്തിച്ചു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായതിനാൽ ദുര്യോധനൻ ക്രൂരമായി അപമാനിച്ചിട്ടും അയാളെ സർവനാശത്തിലേക്കുള്ള പാതയിലൂടെ നയിച്ചുകൊണ്ടിരിക്കുന്ന ബാഹ്യശക്തിയായ മായയുടെ പ്രേരണയാലാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് മനസ്സിലാക്കാൻ വിതുരന് കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഭഗവാന്റെ ബാഹ്യശക്തിയുടെ പ്രവർത്തനങ്ങൾ അതിശക്തമാണെന്ന് പരിഗണിക്കുകയും ഒപ്പം ഭഗവാന്റെ ആന്തരിക ശക്തി ഒരു പ്രത്യേക സാഹചര്യത്തിൽ തന്നെ എങ്ങനെയാണ് സഹായിച്ചതെന്ന് കാണുകയും ചെയ്തു. ഒരു ഭക്തനെ ലൗകികമായ ആകർഷണങ്ങൾ ഒരിക്കലും സംതൃപ്തിപ്പെടുത്തുകയില്ലാത്തതിനാൽ അദ്ദേഹം എല്ലായ്പ്പോഴും പരിത്യാഗത്തിൽ അധിഷ്ഠിതമായ തന്റെ അടിസ്ഥാന സ്വഭാവത്തിൽ ഉറച്ചു നിൽക്കും. വിതുരൻ ഒരിക്കലും തന്റെ സഹോദരന്റെ രാജകീയ കൊട്ടാരത്തിൽ ആകൃഷ്ടനായിരുന്നില്ല. കൊട്ടാരം ഉപേക്ഷിച്ച് പോകുവാനും ഭഗവാന്റെ അതീന്ദ്രിയ
സ്നേഹ സേവനത്തിൽ സദാ മുഴുകുന്ന ഭക്തനാകുവാനും അദ്ദേഹം എപ്പോഴും തയ്യാറായിരുന്നു. ഇപ്പോൾ ദുര്യോധനന്റെ കാരുണ്യത്താൽ അദ്ദേഹത്തിന് അതിന് അവസരം കിട്ടി. അതുകൊണ്ട് ദുര്യോധനന്റെ കഠിനമായ അപമാനത്തിൽ വേദനിക്കുന്നതിന് പകരം വിശുദ്ധമായൊരു സ്ഥലത്ത് ഏകനായി വസിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ പരിപൂർണമായി മുഴുകുവാൻ അവസരമുണ്ടാക്കി തന്ന അയാൾക്ക് മനസ്സുകൊണ്ട് നന്ദി പറയുകയാണ് അദ്ദേഹം ചെയ്തത്. ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി കഴിയുന്ന ഏതൊരു മനുഷ്യനെയും ബദ്ധനാക്കുന്ന എല്ലാ കുഴപ്പങ്ങളിൽ നിന്നും അദ്ദേഹം മോചിതനായി കഴിഞ്ഞാൽ ഗതവ്യത അഥവാ വ്യതാരഹിതം എന്ന വാക്ക് ഇവിടെ അർത്ഥവത്താണ്. വിനാശത്തിന് വിധിക്കപ്പെട്ട് കഴിഞ്ഞ തന്റെ സഹോദരനെ വില്ലെടുത്ത് ചെറുക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം വിചാരിച്ചു. അങ്ങനെ ദുര്യോധനന് എന്തെങ്കിലും പ്രവർത്തിക്കാൻ സാധിക്കുന്നതിന് മുമ്പ് അദ്ദേഹം കൊട്ടാരം ഉപേക്ഷിച്ചു പോയി. ഭഗവാന്റെ പരമോന്നത ശക്തിയായ മായ ഇവിടെ ആന്തരികമായും ബാഹ്യമായും പ്രവർത്തിച്ചു. ശ്രീല പ്രഭുപാദകി ജയ. 17ാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹുയാ തീർത്ഥപദപദാനി അന്നക്രമത് പുണ്യചികീർഷയോർവ്യാം സാധിഷ്ഠിതോ യാനി സഹസ്രമൂർത്തിഃ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹുയാ തീർത്ഥപദപദാനി അന്നാക്രമത് പുണ്യചികീർഷയോർവ്യാം സാധിഷ്ഠതോ യാനി സഹസ്രമൂർത്തിഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ചൊല്ലിക്കോളൂ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹുയാ തീർത്ഥപദപദാനി അന്വാക്രമത് പുണ്യചികീർഷയോർവ്യാം സാധിഷ്ഠിതോ യാനി സഹസ്രമൂർത്തിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹുയാ തീർത്ഥപദപദാനി അനാക്രമത് പുണ്യചികീർഷയോർവ്യാം സാധിഷ്ഠതോ യാനി സഹസ്രമൂർത്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജോഹയാ തീർത്ഥപദപദാനി അന്വാക്രമത് പുണ്യചികീർഷയോർവ്യാം സ്വാധിഷ്ഠിതോ യാന സഹസ്രമൂർത്തിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹുയാത് തീർത്ഥപദപദാനി അന്വാക്രമത് പുണ്യചികീർഷയോർവ്യാം സ്വാധിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹുയാ തീർത്ഥപദപദാനി അന്വാക്രമത് പുണ്യചികീർഷയോർവ്യാം സ്വാധിഷ്ഠതോ യാനി സഹസ്രമൂർത്തി. കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹുയാ തീർത്ഥപദപദാനി അന്വാക്രമ പുണ്യചികീർഷയോർവ്യാം സ്വാധിഷ്ഠിതോ യാനി സഹസ്രമൂർത്തിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജാസുകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹ്വയാ തീർത്ഥപദപദാനി അന്യാക്രമത് പുണ്യചികീർഷയോർവ്യാം സ്വാദിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹ്വയാ തീർത്ഥപദപദാനി അന്യാക്രമ പുണ്യചികീർഷയോർവ്യ സ്വാദിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വീണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹ്വയാ തീർത്ഥപദപദാനി അന്വാക്രമത് പുണ്യചികീർഷയോർവ്യാം സ്വാധിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹ്വയാ തീർത്ഥപദപദാനി അന്വാക്രമത് പുണ്യചികീർഷയോർവ്യാം സ്വാദിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. വത്സലജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹ്വയാ തീർത്ഥപദപദാനി അന്വാക്രമത് പുണ്യചികീർഷയോർവാം സ്വാദിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹ്വയാ തീർത്ഥപദപദാനി അന്വാക്രമത് പുണ്യചികീർഷയോർവ്യാം സ്വാധിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ധനലക്ഷ്മി മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹ്വയാ തീർത്ഥപദപദാനി അന്വാക്രമത് പുണ്യചികീർഷയോർവ്യാം സ്വാധിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാനിർഗത ഗൗരവ പുണ്യലബ്ധോ ഗജാഹ്വയാ തീർത്ഥപദപദാനി അന്വാക്രമത് പുണ്യചികീർഷയോർവ്യാം സ്വാധിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇതാരായിരുന്നു? അശ്വത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹ്വയാ തീർത്ഥപദപദാനി അന്വാക്രമത് പുണ്യചികീർഷയോർവ്യാം സ്വാദിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജിയാണല്ലേ? ഓക്കെ. ഞാൻ പേരെങ്ങനെ? ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ. ഓക്കെ. നമുക്കിതിന്റെ പദാനുപദാർത്ഥം നോക്കാം. താഹ അവൻ വിതുരൻ നിർഗത വിട്ടുപോയ ശേഷം കൗരവ കുരുവംശം പുണ്യം ലബ്ധ ലഭിക്കുക ഗജാഹ്വയാത് ഹസ്തിനാപുരത്തിൽ നിന്നും തീർത്ഥപദ പരമപുരുഷന്റെ പദാനി തീർത്ഥാടകൻ അന്വാക്രമാത് അഭയം തേടുക പുണ്യം ചികിത്സയ അങ്ങനെ ആഗ്രഹിച്ച് പൂർവ്യാം ഉയർന്ന തലത്തിലുള്ള അധിഷ്ഠിത സ്ഥിതി ചെയ്ത യാനി
എല്ലാവരും സഹസ്രായിരങ്ങൾ മൂർത്തി രൂപങ്ങൾ വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ ചെയ്യും. സ്വന്തം പുണ്യത്താൽ വിതുരനി ധർമ്മിഷ്ഠരായ പാണ്ഡവരുടെ സൗഹൃദം സമ്പാദിക്കാൻ സാധിച്ചു. ഹസ്തിനാപുരം വിട്ടതിന് ശേഷം വിതുരൻ ഭഗവാന്റെ പാദാംബുജങ്ങളായ നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങളിൽ താമസിച്ചു. ധാർമ്മികമായി ഉയർന്ന നിലവാരത്തിലുള്ള ജീവിതം നേടണമെന്ന ആഗ്രഹത്തോടെ അദ്ദേഹം ഭഗവാന്റെ ആയിരക്കണക്കിന് അതീന്ദ്രിയ രൂപങ്ങൾ സ്ഥിതി ചെയ്യുന്ന പുണ്യസ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. വിതുരൻ ഉന്നതമായ ധാർമ്മിക നിലവാരമുള്ള പുണ്യാത്മാവായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ കൗരവ കുടുംബത്തിൽ ജന്മമെടുക്കുവാൻ കഴിഞ്ഞത്. ഉന്നതരായ രക്ഷിതാക്കൾ, ധനസമൃദ്ധി, ഉയർന്ന വിദ്യാഭ്യാസം, ആകാര സൗഷ്ഠവം എന്നിവ മുമ്പ് ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായി സിദ്ധിക്കുന്നവയാണ്. പക്ഷേ ഈശ്വരന്റെ കാരുണ്യം നേടുവാനും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനങ്ങളിൽ വ്യാപൃതരാകുവാനും അത്തരം പുണ്യാർജിത സ്ഥാനങ്ങളൊന്നും പര്യാപ്തമല്ല. താൻ പുണ്യം കുറഞ്ഞവനാണെന്ന് വിതുരൻ സ്വയം കരുതി. അതിനാൽ കൂടുതൽ പുണ്യം നേടുവാനും ഈശ്വരനോട് കൂടുതൽ അടുക്കുവാനും ലോകത്തിലെ എല്ലാ തീർത്ഥസ്ഥലങ്ങളിലും സന്ദർശിക്കുവാനും അദ്ദേഹം തീരുമാനിച്ചു. ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകത്തിൽ വ്യക്തിഗതമായി പ്രത്യക്ഷം ചെയ്തിരുന്നു. വേണമെങ്കിൽ വിതുരന് അദ്ദേഹത്തെ പെട്ടെന്ന് നേരിട്ട് സമീപിക്കുവാൻ സാധിക്കുമായിരുന്നു. പക്ഷേ സ്വന്തം പാപത്തിൽ നിന്നും ആവശ്യത്തിന് മോചനം നേടിയിട്ടില്ലായിരുന്നതിനാൽ വിതുരൻ അത് ചെയ്തില്ല. ഒരുവന് സ്വന്തം പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും പൂർണ്ണമായി മോചനം നേടുന്നതുവരെ 100% ഭഗവത് ഭക്തനാകാൻ കഴിയില്ല. കുതന്ത്രക്കാരനായ ധൃതരാഷ്ട്രോടും ദുര്യോധനോടുമുള്ള സഹവാസം മൂലം തന്റെ പുണ്യം ക്ഷയിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് ഭഗവാനോട് പെട്ടെന്ന് സമ്പർക്കം പുലർത്താൻ താൻ യോഗ്യനല്ലെന്നും വിതുരൻ സ്വയം ബോധ്യമുണ്ടായിരുന്നു. ഭഗവത്ഗീത 7:28 ഇത് താഴെ പറയുന്ന ശ്ലോകത്തിൽ സമർത്ഥിച്ചിരിക്കുന്നു. യേഷാം ദ്വന്ദ്വഗതം പാപം ജനാനാം പുണ്യകർമ്മണാം ദേദ്വന്ദ്വമോഹ നിർമുക്താ ഭജന്തേ മാം ദൃഢാവൃതഃ. കംസൻ, ജരാസന്ധൻ തുടങ്ങിയ പാപികളായ അസുരന്മാർക്ക് പരമോന്നത സത്യമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പരമദിവ്യോത്തമ പുരുഷനായി ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ദൈവശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള ധാർമ്മിക ജീവിത തത്വങ്ങൾക്ക് ച്യുതി വരാത്താതെ ആചരിച്ച് കർമ്മയോഗവും പിന്നീട് ജ്ഞാനയോഗവും അനന്തരം ധ്യാനയോഗവും അനുഷ്ഠിക്കാൻ യോഗ്യത നേടുന്ന പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ പരിശുദ്ധമായ അവബോധം എന്തെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഒരുവനെ ദൈവാവബോധം വികസിച്ചു കിട്ടിയാൽ പരിശുദ്ധ ഭക്തന്മാരുമായുള്ള സത്സംഗം പ്രയോജനപ്പെടുത്താൻ കഴിയും. സ്യാൻ മഹസേവയാ വിപ്ര പുണ്യതീർത്ഥ നിഷേവണാത്. ഈ ജീവിതകാലത്ത് തന്നെ ഒരുവൻ ഈശ്വരനുമായി സമ്പർക്കത്തിലാകാൻ സാധിക്കും. തീർത്ഥാടകരുടെ പാപങ്ങൾ കഴുകിക്കളയാൻ ഉദ്ദേശിച്ചുള്ളവയാണ് തീർത്ഥാടന കേന്ദ്രങ്ങൾ. അവ ലോകമൊട്ടുക്കുമുണ്ട്. ഈശ്വര സാക്ഷാത്കാരവും പരിശുദ്ധമായ അസ്തിത്വവും നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടങ്ങളിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരുവൻ വെറുതെ തീർത്ഥകേന്ദ്രത്തിലെ സ്ഥലങ്ങൾ സന്ദർശിച്ചും നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിച്ചും മാത്രം തൃപ്തനാകരുത്. അവിടെ ഈശ്വര സേവനത്തിൽ ഏർപ്പെട്ട് കഴിയുന്ന മഹാത്മാക്കളെ അയാൾ കാണണം. ഓരോ തീർത്ഥസ്ഥലത്തും ഈശ്വരൻ തന്റെ വിഭിന്നങ്ങളായ അതീന്ദ്രിയ രൂപങ്ങളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ അതീന്ദ്രിയ രൂപങ്ങൾ അർച്ചാമൂർത്തികളെന്നോ സാധാരണക്കാരെ എളുപ്പം ആകർഷിക്കുന്ന വിഗ്രഹങ്ങളെന്നോ വിളിക്കപ്പെടുന്നു. നമ്മുടെ ബാഹ്യേന്ദ്രിയങ്ങൾക്ക് സംവദിക്കാൻ കഴിയാത്ത വിധം അതീന്ദ്രിയനാണ് ഭഗവാൻ. നമ്മുടെ ബാഹ്യനേത്രങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ ദർശിക്കുവാനോ ബാഹ്യകർണങ്ങളാൽ അദ്ദേഹത്തെ ശ്രവിക്കുവാനോ സാധ്യമല്ല. നമ്മുടെ ഈശ്വര സേവനത്തിന്റെ അഭ്യുന്നതിയുടെ നിലവാരമനുസരിച്ചോ പാപത്തിൽ നിന്നുള്ള വിടുതലിന്റെ തോതനുസരിച്ചോ നമുക്ക് ഭഗവത് സമ്പർക്കം സാധ്യമാകും. പക്ഷെ നമ്മൾ പാപങ്ങളിൽ നിന്ന് മോചിതരായില്ലെങ്കിൽ പോലും ക്ഷേത്രത്തിലുള്ള തന്റെ അർച്ചാമൂർത്തികളിൽ നമുക്ക് ദർശനം അനുവദിക്കുവാൻ കാരുണ്യം കാട്ടുന്നവനാണ് ഭഗവാൻ. നമ്മൾ പാപത്തിൽ നിന്ന് മോചിതരായില്ലെങ്കിൽ പോലും ക്ഷേത്രത്തിലുള്ള തന്റെ അർച്ചാമൂർത്തികളിൽ നമുക്ക് ദർശനം അനുവദിക്കാൻ കാരുണ്യം കാട്ടുന്നവനാണ് ഭഗവാൻ.
അദ്ദേഹം സർവശക്തനാകിയാൽ നമ്മുടെ സേവനമായി അർച്ചാമൂർത്തികളിൽ സമർപ്പിക്കുന്ന അർച്ചനകൾ സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ നമ്മൾ നടത്തുന്ന അർച്ചനകൾ കേവലം സങ്കല്പമാണെന്ന് ആരും വിഡിത്തമായി വിചാരിക്കരുത്. അർച്ചാമൂർത്തി വെറും പ്രതിമകളല്ല, ഭഗവാൻ തന്നെയാണ്. ഒരുവന്റെ പാപമോചനത്തിന്റെ തോതനുസരിച്ചിട്ട് അവന് അർച്ചാമൂർത്തിയുടെ പൊരുൾ വെളിപ്പെട്ട് കിട്ടും. ഈ കാര്യങ്ങളിൽ ഒരു പരിശുദ്ധ ഭക്തനെ മാർഗനിർദ്ദേശയാക്കേണ്ടതുണ്ട്, അനിവാര്യമാണ്. ഭാരതവർഷത്തിലുടനീളം നൂറുകണക്കിന് ആയിരക്കണക്കിന് തീർത്ഥകേന്ദ്രങ്ങൾ പണ്ടേ ഉണ്ടായിരുന്നു. സാധാരണ ജനങ്ങൾ പരമ്പരാഗതമായി എല്ലാ വർഷവും ആഘോഷകാലങ്ങളിൽ ഇത്തരം പുണ്യസങ്കേതങ്ങൾ സന്ദർശിക്കുക പതിവായിരുന്നു. ഭഗവാന്റെ അർച്ചാമൂർത്തികളുള്ള വിവിധ സ്ഥലങ്ങളിൽ ചില തീർത്ഥാടന കേന്ദ്രങ്ങളെ പറ്റി ഇവിടെ സൂചിപ്പിക്കുന്നു. ഭഗവാൻ മധുരയിൽ ആദികേശവനായി സന്നിഹിതനാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മസ്ഥലം. പുരി ഒറീസയിൽ ഭഗവാൻ ജഗന്നാഥൻ എന്നറിയപ്പെടുന്നു. പുരുഷോത്തമനും എന്നും അറിയപ്പെടുന്നു. പ്രയാഗിൽ അലഹബാദിൽ അദ്ദേഹം ബിന്ദു മാധവനായിട്ടുണ്ട്. മന്ദരപർവ്വതത്തിൽ അദ്ദേഹം മധുസൂദനായി പ്രത്യക്ഷനാണ്. അനന്താരണ്യത്തിൽ അദ്ദേഹം വാസുദേവനായും പത്മനാഭനായും ജനാർദ്ദനായും അറിയപ്പെടുന്നു. വിഷ്ണുകാഞ്ചിയിൽ വിഷ്ണുവായും മായാപുരിയിൽ ഹരിയായും ഭഗവാൻ നിലകൊള്ളുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഭഗവാന്റെ ഇത്തരം ലക്ഷോപലക്ഷം അർച്ചാരൂപങ്ങളുണ്ട്. ഈ അർച്ചാമൂർത്തികളുടെ എല്ലാം രത്നചുരുക്കം ചൈതന്യ ചരിതാമൃതത്തിലെ താഴെ പറയുന്ന ശ്ലോകം വ്യക്തമാക്കുന്നു. സർവത്ര പ്രകാശ തന്റെ ഭക്തസുഗതിതേ ജഗദേരാ ധർമ്മനാശി ധർമ്മസ്ഥാപിതേ. ലോകത്തിന്റെ ധാർമ്മിക തത്വങ്ങൾ സ്ഥാപിക്കുവാനും സാധാരണ മനുഷ്യനെ അവന്റെ പാപങ്ങൾ കഴുകിക്കളയുവാൻ സൗകര്യങ്ങൾ നൽകുവാനും ഭക്തന്മാർക്ക് ആനന്ദം നൽകുവാനും ഭഗവാൻ ലോകത്തിലെമ്പാടും തന്നെ വിതരണം ചെയ്തിരിക്കുന്നു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായുഷഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേഗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ എടുക്കുകയുണ്ടായി അല്ലെ, ദുര്യോധനൻ കോപത്തോടെ വന്നിട്ട് പറയുകയുണ്ടായി അല്ലെ, ഇവനോട് ആരാണ് ഇവിടെ വരാൻ പറഞ്ഞിട്ടുള്ളത്? ദാസിപുത്രനായിട്ടുള്ള വിതുരനോട് ആരാണ് ഇവിടെ വരാൻ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ ശത്രുവിന്റെ സുഹൃത്താണ് അല്ലെ. പാണ്ഡവര് ദുര്യോധനന്റെ ശത്രുവാണ്, കൗരവരുടെ ശത്രുവാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഇവിടെ നിർത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെ ഇവനിൽ നിന്ന് എല്ലാം പിടിച്ചു വാങ്ങിക്കുകയും ഇവനെ അടിക്കുകയും എന്നിട്ട് ഇവിടെ നിന്ന് പുറത്താക്കാനും പറയുകയുണ്ടായി അല്ലെ. അപ്പൊ ഇത് കേട്ടപ്പോഴേ വിതുരർക്ക് എന്ത് തന്നെ ആയാലും വിതുരര് അത്രയും മഹാത്മാവായിട്ടുള്ള വ്യക്തിയാണ് അല്ലെ. വിതുരര് ഈ കൊട്ടാരത്തിലുള്ള സുഖ സൗകര്യങ്ങളിലൊന്നും ഒരിക്കലും മുഴുകിയിരുന്നില്ല, അതൊന്നും ആസ്വദിച്ചിരുന്നില്ല അല്ലെ. അത് അദ്ദേഹത്തിന് അറിയാം ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ പറഞ്ഞു, ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനാണ് ഇങ്ങനെയൊരു ജന്മം ഇവിടെ എടുത്തിട്ടുള്ളത് തന്നെ. സാക്ഷാൽ ധർമ്മരാജൻ യമരാജനാണ് വിതുരർ എന്ന് പറയുന്നത്.
ഇപ്പൊ ഇന്ന് എടുക്കുന്ന 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദുര്യോധനന്റെ പരുഷ വാക്കുകളുടെ ക്രൂരമ്പുകൾ കാതുകൾ തുളച്ച് ഹൃദയത്തിൽ തറച്ച് വിതുരൻ തന്റെ വില്ല് വാതിൽക്കൽ വെച്ച് സഹോദരന്റെ കൊട്ടാരത്തിൽ നിന്നും പുറത്തു കടന്നു. ഭൗതിക ശക്തിയുടെ എല്ലാ പ്രവർത്തനങ്ങളും പരമ്പൊരുളിന്റെ നിശ്ചയങ്ങളാണെന്ന് വിശ്വസിച്ചിരുന്ന അദ്ദേഹം തെല്ലും ദുഃഖിതനായിരുന്നു. ഇനി അമ്പും വില്ലും എടുത്തിട്ട് അവരോട് യുദ്ധം ചെയ്യേണ്ടതായിട്ടും അല്ലെ അവരെ നേരെയാക്കേണ്ടതായിട്ടും യാതൊരു കാര്യവുമില്ലെന്ന് കരുതി അല്ലെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇവിടുന്ന് അപമാനിക്കുന്നതെന്നല്ല ഇവിടം വിട്ടു പോവുകയാണെന്നും അല്ലെ ഇതൊക്കെ ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ് നടക്കുന്നതെന്നും അദ്ദേഹത്തിന് അറിയാൻ പറ്റും. നമ്മൾ നേരത്തെ പഠിക്കേണ്ടേ ഭഗവാൻ ആരോടെങ്കിലും പ്രത്യേക കാരുണ്യം കാണിക്കുമ്പോൾ അല്ലെ അവരുടെ എല്ലാം ഭഗവാൻ എടുക്കുന്നുണ്ട്. ഇത്രയും കാലം കൗരവർക്ക് നല്ല ഉപദേശങ്ങളൊക്കെ നൽകി അവരുടെ അഭ്യുതകാംക്ഷയായി അവരുടെ കൂടെ എപ്പോഴും നിന്നിട്ടുള്ളതാണ് അല്ലെ. അത്രയും എല്ലാ അന്ധനായിരിക്കുന്ന ധൃതരാഷ്ട്രക്ക് എല്ലാ ഉപദേശങ്ങളും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം അവർക്ക് ശത്രുവായിട്ട് മാറി. അധർമ്മത്തിനെതിരെയായിട്ടാണ് വിതുരര് പറഞ്ഞിട്ടുള്ളത് അല്ലെ. അല്ലാതെ പാണ്ഡവരോട് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് അവർക്ക് കൊടുത്തോളൂ എന്നല്ല, അവർക്ക് അവകാശപ്പെട്ടതാണ് ആ രാജ്യം അല്ലെ, അത് നൽകാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴത് ദുര്യോധനും കൂട്ടർക്കും ശത്രുത കൂടുതലും വളരാൻ ഇടയാക്കുകയുണ്ടായി. ഇതിന്റെ ഭാവാർത്ഥം പറയുന്നു, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭൗതിക ശക്തി സൃഷ്ടിക്കുന്ന ഏതൊരു പ്രതികൂലാവസ്ഥയെയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനെ ഉൽപ്പന്നപ്പെടുത്തുകയോ ആയാസപ്പെടുത്തുകയോ ചെയ്യുകയും ഭഗവത്ഗീതയിൽ ഇത് പ്രസ്താവിച്ചിരിക്കുന്നു. നമ്മൾ നേരത്തെ ഭാഗവതത്തിലും പഠിക്കുകയുണ്ടായില്ലേ, ഭഗവാൻ ആരോടെങ്കിലും പ്രത്യേകം കാരുണ്യം കാണിക്കുമ്പോൾ അവരുടെ എല്ലാം ഭഗവാൻ എടുക്കുന്നു എന്നുള്ളത് അല്ലെ. അവരുടെ ധനവും അല്ലെ സമ്പത്തും ബന്ധുക്കളെയും എല്ലാം എടുക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ടാണ് അല്ലെ. അതുകൊണ്ട് തന്നെ വിതുരർ തീരുമാനിച്ചു, ഇത് ഭഗവാന്റെ നിശ്ചയമാണ്, എനിക്ക് ഭഗവത് സേവനങ്ങൾ കൂടുതലായിട്ട് അതിൽ അല്ലെ ഇത്രയും കാലം സഹോദരനായിട്ടുള്ള ധൃതരാഷ്ട്രയും മക്കളെയും ഒക്കെയാണ് സേവനങ്ങൾ ചെയ്യുക അല്ലെ, അവർക്കൊക്കെയാണ് സദ്ബുദ്ധിപദേശങ്ങൾ. അപ്പൊ ഇനിയും ഭഗവത് സേവനങ്ങൾക്കുള്ള അവസരമായി അതിനായിട്ട് ജീവിതം മാറ്റിവെക്കണമെന്ന് മനസ്സിലാവുകയും അങ്ങനെ തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ട് പോവുകയും ഉണ്ടായി. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായതിനാൽ ദുര്യോധനൻ ക്രൂരമായി അപമാനിച്ചിട്ടും അയാളെ സർവനാശത്തിലേക്കുള്ള പാതയിലൂടെ നയിച്ചുകൊണ്ടിരിക്കുന്ന ബാഹ്യശക്തിയായ മായയുടെ പ്രേരണയാലാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് മനസ്സിലാക്കാൻ വിതുരന് കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഭഗവാന്റെ ബാഹ്യശക്തിയുടെ പ്രവർത്തനങ്ങൾ അതിശക്തമാണെന്ന് പരിഗണിക്കുകയും ഒപ്പം ഭഗവാന്റെ ആന്തരിക ശക്തി ആ പ്രത്യേക സാഹചര്യത്തിൽ തന്നെ എങ്ങനെയാണ് സഹായിച്ചതെന്ന് കാണുകയും ചെയ്തു. ഭഗവാന്റെ മായാശക്തി അല്ലെ, അതിന്റെ സ്വാധീന നിമിത്തമാണ് ദുര്യോധനൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. ഭഗവാന്റെ ആന്തരിക ശക്തി ആ പ്രത്യേക സാഹചര്യത്തിൽ തന്നെ എങ്ങനെയാണ് സഹായിച്ചതെന്ന് കാണുകയും ചെയ്തു. ഒരു ഭക്തന് ലൗകികമായ ആകർഷണങ്ങൾ ഒരിക്കലും സംതൃപ്തിപ്പെടുത്തുകയില്ലാത്തതിനാൽ അദ്ദേഹം എല്ലായ്പ്പോഴും പരിത്യാഗത്തിൽ അധിഷ്ഠിതമായ തന്റെ അടിസ്ഥാന സ്വഭാവത്തിൽ ഉറച്ചു നിൽക്കും. വിതുരൻ ഒരിക്കലും തന്റെ സഹോദരന്റെ രാജകീയ കൊട്ടാരത്തിൽ ആകൃഷ്ടനായിരുന്നില്ല. കൊട്ടാരം ഉപേക്ഷിച്ചു പോകുവാനും ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ സദാ മുഴുകുന്ന ഭക്തനാകുവാനും അദ്ദേഹം എപ്പോഴും തയ്യാറായിരുന്നു. വിതുരർക്ക് യാതൊരു അറ്റാച്ച്മെന്റും ഉണ്ടായിരുന്നില്ല ആ കൊട്ടാരത്തിലെ എന്റെ സഹോദരൻ്റെതാണ്
അല്ലെ? അങ്ങനെയൊന്നും ഉള്ള ചിന്ത ഉണ്ടായിരുന്നില്ല അല്ലെ? എന്നാൽ നമ്മൾ നേരത്തെ പഠിച്ചു ധൃതരാഷ്ട്ര അല്ലെ? ധൃതരാഷ്ട്ര ഇത്രയും ദ്രോഹങ്ങൾ പാണ്ഡവർക്ക് ചെയ്ത് അല്ലെ? ഭഗവാന്റെ നിർദ്ദേശപ്രകാരം കൗരവരെയൊക്കെ വധിക്കുകയുണ്ടായി അല്ലെ? ധൃതരാഷ്ട്ര എല്ലാ മക്കളെയും വധിക്കുകയുണ്ടായി. ഇതൊക്കെ കഴിഞ്ഞ് പാണ്ഡവർക്ക് രാജ്യം ലഭിച്ചു. എന്നിട്ടും ധൃതരാഷ്ട്ര ആ കൊട്ടാരത്തിൽ നിന്നും പോവാൻ തയ്യാറായിരുന്നില്ല അല്ലെ? അവിടെ തന്നെ ഇപ്പോഴും ഞാനാണ് രാജാവ് എന്നുള്ള ചിന്തയിൽ അവിടെ തന്നെ കഴിയുന്നുണ്ടായി അല്ലെ? അങ്ങനെയാണ് ഈ ഇപ്പോഴും പോയിട്ടുള്ള ആ വിതുരര് വീണ്ടും വന്നിട്ട് ധൃതരാഷ്ട്രയെ ഉപദേശിച്ച് നല്ല രീതിയിൽ ഉപദേശിച്ച് നോക്കി അല്ലെ? എന്നിട്ടൊന്നും കേൾക്കുന്നില്ല. അവസാനമാണ് പറഞ്ഞിട്ടുള്ളത്, ഇത്രയും പാണ്ഡവർക്ക് ദ്രോഹങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് നാണമുണ്ടോ വീണ്ടും ഈ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഉച്ഛിഷ്ടങ്ങൾ കഴിച്ചിട്ട് ഇവിടെ കഴിയാനായിട്ട് ഒരു പട്ടിയെ പോലെ അല്ലെ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത്രയും വലിയ രീതിയിൽ ശകാരിക്കുകയുണ്ടായി അദ്ദേഹം. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ നേരേക്ക് തിരിയാനായിട്ട്, ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവൻ ദ്രോഹങ്ങൾ ചെയ്ത് എല്ലാവർക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? ഇനി ജീവിതത്തിന്റെ അവസാന സമയമെങ്കിലും ഭഗവാനെ ഓർക്കട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഇത്രയും വാക്കുകൾ വിതുരർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ആയിരുന്നില്ല ആ വിതുരർ എന്ന് പറയുന്നത്. വിതുരര് ആ സമയം ഉടനെ തന്നെ കൊട്ടാരം വിട്ടുപോവാൻ തയ്യാറായിരുന്നു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊക്കെ അങ്ങനെയാണ്. അവർക്കറിയാം ഇത് ഭഗവാന്റെ അറേഞ്ച്മെന്റ് ആണ്. നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് ഭഗവാൻ വേഗത്തിൽ അവസരമൊരുക്കുന്നതാണ് എന്ന് കണ്ടുകൊണ്ട് അവരൊക്കെ അതിനെ നല്ല രീതിയിൽ സ്വീകരിക്കുമായിരുന്നു അല്ലെ? നമ്മൾ നേരത്തെ പരീക്ഷിത് മഹാരാജാവിന്റെ കാര്യത്തിലും കണ്ടു അല്ലെ? പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹം രാജാവാണ്, അദ്ദേഹത്തിന് വേണ്ടിയെങ്കിലും എന്തും ചെയ്യാം അല്ലെ? ആ ശൃംഗിയെയും ശമീക ഋഷിയെയും എല്ലാവരെയും വധിക്കാം അല്ലെ? അവരെയൊക്കെ ശിക്ഷിക്കാം അല്ലെ? എന്നാൽ അദ്ദേഹം അതൊന്നും ചെയ്തില്ല. ആ ശാപം അത് അനുഗ്രഹമായിട്ട് സ്വീകരിച്ചു അല്ലെ? എന്ത് തന്നെ ആയാലും ഇത് എനിക്ക് ഭഗവാനെ ഓർക്കാനും ഭഗവാന്റെ നേരേക്ക് പോവാനും ഭഗവാന്റെ നേരെ തിരിയാനും ഭഗവത് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനും ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനൊക്കെയുള്ള ഒരു അവസരമാണ്. ഞാൻ ഇത്ര കാലം രാജ്യം എന്ന് പറഞ്ഞ് ഉള്ളതൊക്കെ പിടിച്ചടക്കി രാജ്യം ഓരോരോ രാജ്യങ്ങളും പിടിച്ചടക്കുകയും അതൊക്കെ പിടിച്ചടക്കുകയും ചെയ്തു. ഇത്രയും വലിയ ചക്രവർത്തിയാണ് പരീക്ഷിത് മഹാരാജ്. അപ്പൊ അദ്ദേഹം അത് നിഷ്പ്രയാസം ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലെ? ശ്രീമദ് ഭാഗവതം കേൾക്കാനായിട്ട് ശുകദേവ ഗോസ്വാമി സമീപിക്കുന്നുണ്ട്. അതുപോലെ നോക്കിയാലോ ഓരോരോ നമ്മൾ ഭരത മഹാരാജാവിനെ കുറിച്ച് പഠിക്കുന്നുണ്ട് അല്ലെ? ഭരത മഹാരാജാവ് ഈ രാജ്യം മുഴുവൻ അല്ലെ? നമ്മൾ ഇപ്പോഴും ഭാരതം അതൊരു ചെറിയ ഇതാണ്. എന്നാൽ പഴയ കാലങ്ങളെല്ലാം അയൽ രാജ്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കപ്പെട്ടിരുന്നതാണ് ഭാരതം. അതിന്റെയൊക്കെ ചക്രവർത്തിയായിരുന്നാലും ഭരത മഹാരാജാവ് നിഷ്പ്രയാസം അതൊക്കെ ഉപേക്ഷിച്ചു കൊണ്ടുപോകും. അങ്ങനെ ഓരോരോ മഹത്തായിട്ടുള്ള വ്യക്തികളെ നോക്കിയാലും അവരൊക്കെ ആത്മീയ കാര്യങ്ങൾക്ക് അധികം മൂല്യം നൽകിയും ഈ ഭൗതികമായിട്ടുള്ള ചക്രവർത്തി പദവും മറ്റുള്ള രാജ്യവും സമ്പത്തും എല്ലാം അതൊന്നും യാതൊരു പ്രാധാന്യം നൽകാതെ അതൊക്കെ ഉപേക്ഷിച്ചു അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഇവിടെ വിതുരരും നിഷ്പ്രയാസം ആ കൊട്ടാരം ഉപേക്ഷിച്ച് പോവാൻ തയ്യാറായിരുന്നു. ഇപ്പോൾ ദുര്യോധനന്റെ കാരണത്താൽ അദ്ദേഹത്തിന് അതിന് അവസരം കിട്ടി. അതുകൊണ്ട് ദുര്യോധനന്റെ കഠിനമായ അവമാനത്തിൽ വേദനിക്കുന്നവരും വിശുദ്ധമായൊരു സ്ഥലത്ത് ഏകനായി വസിച്ച് ഭഗവാന്റെ ഭക്തി സേവനത്തിൽ പരിപൂർണമായി മുഴുകുവാൻ അവസരം ഉണ്ടാക്കി തന്ന അയാൾക്ക് മനസ്സുകൊണ്ട് നന്ദി പറയുകയാണ് ചെയ്തത് അല്ലെ? അതാണ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ അവരുടെ മനസ്ഥിതി അങ്ങനെയാണ്. അവരുടെ എന്താ പറയാ മെന്റാലിറ്റി അല്ലെ? നമ്മളോട് എന്തെങ്കിലും ആരെങ്കിലും ദ്രോഹം ചെയ്താൽ നമുക്ക് കൂടുതൽ അവരോട് ശത്രുത ഉണ്ടാവുകയും അല്ലെ? അപ്പൊ ഇത്രയും വിതുരരോട് ഇത്രയും പരുഷമായിട്ട് സംസാരിക്കുകയും അല്ലെ അടിച്ചു പുറത്താക്കണം എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടും വിതുരര് ഒരക്ഷരം മിണ്ടിയില്ല. എന്താ കരുതിയത്? ഇത് ദുര്യോധനിലൂടെ എനിക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടിയത് അല്ലെ? ദുര്യോധനൊരു നിമിത്തമായിട്ട് എന്നെ പുറത്താക്കാൻ ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞയക്കാൻ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ട് എന്നെ അയക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് ഇദ്ദേഹത്തിന് നന്ദി പറയണം എന്ന് പറയും അല്ലെ? അപ്പൊ അങ്ങനെയാണ്
ഉന്നതരായിട്ടുള്ള വ്യക്തികൾ അവര് ഒരിക്കലും എന്ത് ദ്രോഹങ്ങൾ ചെയ്താലും അതിനൊക്കെ പോസിറ്റീവായിട്ട് എടുക്കും അല്ലെ. അവർ വിചാരിക്കും ഇത് കൊണ്ട് എനിക്ക് സാധിച്ചു അല്ലെ. ഒരു സ്റ്റോറി പറയും, ഒരു മഹർഷി ഗംഗയിൽ പോയിട്ട് കുളിച്ചിട്ടൊക്കെ കരയിലേക്ക് കയറി വന്നു. അപ്പൊ അവിടെ ഒരു വ്യക്തി അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ മേലിൽ തുപ്പുകയുണ്ടായി. അദ്ദേഹം വീണ്ടും അയാളോട് പറഞ്ഞു നന്ദി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഗംഗയിൽ പോയി കുളിക്കുകയുണ്ടായി. അങ്ങനെ അയാള് 100-ലേറെ പ്രാവശ്യം തുപ്പുകയുണ്ടായി. ഇദ്ദേഹം പോയിട്ട് ഗംഗയിൽ പോയിട്ട് കുളിക്കുകയും ഉണ്ടായി. അവസാനം അദ്ദേഹത്തിനെ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്തതിന് വളരെ ഉപകാരം. ഞാൻ ഒരു ദിവസം ഒരു പ്രാവശ്യം ഗംഗയിൽ കുളിക്കുള്ളൂ, എന്നാല് നിങ്ങൾ കാരണം എനിക്ക് ഇന്ന് 100-ലേറെ തവണ ഗംഗയിൽ കുളിക്കാനായിട്ട് സാധിച്ചു. ഗംഗയിൽ കുളിച്ചാൽ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവുന്നു അല്ലെ. നമ്മുടെ പുണ്യങ്ങള് അവിടെ ഉണ്ടാവും അല്ലെ. എന്നാൽ യമുനയിൽ കുളിച്ചാൽ നമ്മുടെ പാപവും പുണ്യവും ഇല്ലാതാവും, കൃഷ്ണ പ്രേമം ലഭിക്കും. അപ്പൊ അതുപോലെ ദ്രോഹങ്ങൾ ചെയ്താലും അവരോട് നന്ദി പറയും അല്ലെ. അപ്പൊ അത് കുറച്ച് പ്രയാസമാണ് നമുക്ക് ചെയ്യാൻ, എന്നാലും നമുക്കും പരിശീലിച്ച് നോക്കാവുന്നതാണ്. അപ്പൊ വിതുരര് അവരോട് ദുര്യോധനോട് മനസ്സുകൊണ്ട് നന്ദി പറയുകയുണ്ടായി എന്ന് പറഞ്ഞു. ഭഗവാന്റെ അടുത്തേക്ക് തിരിയാനായിട്ട് അവസരം ഒരുക്കി തന്നതിന്, തീർത്ഥസ്ഥലങ്ങളിൽ സന്ദർശിക്കുവാൻ പോകാനായിട്ട് എന്നെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ഭൗതിക പ്രവർത്തനനായി കഴിയുന്ന ഏതൊരു മനുഷ്യനെയും ബദ്ധനാക്കുന്ന എല്ലാ കുഴപ്പങ്ങളിൽ നിന്നും അദ്ദേഹം മോചിതനായി കഴിഞ്ഞതിനാൽ ഗതഗത എന്ന വാക്ക് ഇവിടെ അർത്ഥവത്താണ്. വിനാശത്തിന് വിധിക്കപ്പെട്ട് കഴിഞ്ഞ് തന്റെ സഹോദരനെ വില്ലെടുത്ത് ചെറുക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം വിചാരിച്ചു. അങ്ങനെ ദുര്യോധനൻ എന്തെങ്കിലും പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതിന് മുമ്പ് അദ്ദേഹം കൊട്ടാരം ഉപേക്ഷിച്ചു പോയി. ഭഗവാന്റെ പരമോന്നത ശക്തിയായ മായ ഇവിടെ ആന്തരികമായും ബാഹ്യമായും പ്രവർത്തിച്ചു. ഭഗവാന്റെ മായാശക്തിയുടെ സ്വാധീനം കൊണ്ട് ഇവിടെ ദുര്യോധനൻ ഇങ്ങനെ പ്രവർത്തിക്കുകയുണ്ടായി. അതുകൊണ്ട് ഭഗവാന്റെ യോഗമായാശക്തിയുടെ സ്വാധീനം കൊണ്ട് തന്നെ വിതുരർക്ക് കൊട്ടാരം ഉപേക്ഷിച്ചു പോവാനായിട്ടുള്ള സാഹചര്യവും ഉണ്ടായി. 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സ്വന്തം പുണ്യത്താൽ വിതുരന് ധർമ്മിഷ്ഠരായ പാണ്ഡവരുടെ സൗഹൃദം സമ്പാദിക്കാൻ സാധിച്ചു. ഹസ്തിനാപുരം വിട്ടതിന് ശേഷം വിതുരൻ ഭഗവാന്റെ പദാംബുജങ്ങളായ നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങളിൽ താമസിച്ചു. ധാർമ്മികമായി ഉയർന്ന നിലവാരത്തിലുള്ള ജീവിതം നേടണമെന്ന ആഗ്രഹത്തോടെ അദ്ദേഹം ഭഗവാന്റെ ആയിരക്കണക്കിന് അതീന്ദ്രിയ രൂപങ്ങൾ സ്ഥിതി ചെയ്യുന്ന പുണ്യസ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ചു. അപ്പോ ഇങ്ങനെയുള്ള ഭഗവാന്റെ പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കണം എന്നുള്ളതാണ് അല്ലെ. സാക്ഷാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു, സാക്ഷാൽ ഭഗവാൻ തന്നെ അല്ലെ ഭക്തന്റെ രൂപത്തിൽ വന്നപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ നമുക്ക് കാണിച്ചു തന്നതാണ് അല്ലെ. ഭാരതത്തിലുടനീളമുള്ള എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ തീർത്ഥസ്ഥലങ്ങളും ശ്രീ ചൈതന്യ മഹാപ്രഭു സന്ദർശിക്കുകയുണ്ടായി അല്ലെ. ചൈതന്യ ചരിതാമൃതത്തിൽ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, ചൈതന്യ മഹാപ്രഭു സഞ്ചരിച്ച വഴികൾ എനിക്ക് വർണ്ണിക്കാനാവില്ല. അത്രയും ക്ഷേത്രങ്ങളിലും അത്രയും തീർത്ഥസ്ഥലങ്ങളിലൊക്കെ സഞ്ചരിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം. നമ്മുടെ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ അല്ലെ ശ്രീ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രം, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, ഉടുപ്പി ക്ഷേത്രം, അങ്ങനെ ധാരാളം ക്ഷേത്രങ്ങള് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ സന്ദർശിച്ചിട്ടുണ്ടായി അല്ലെ. ഇപ്പൊ ഭക്തന്മാര് വെറും പണം സമ്പാദിക്കുകയും ഇന്ദ്രിയ സുഖ സൗകര്യങ്ങളിൽ എന്താ പറയാ ആർമാദിക്കുമല്ല വേണ്ടത് അല്ലെ. ഭഗവാന്റെ ഇങ്ങനെയുള്ള തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കണം. പ്രത്യേകിച്ചും എന്താ പറയാ ഒരു 50 വയസ്സിനൊക്കെ ശേഷം ഇന്ന് എല്ലാ പ്രഭുപാദരുടെ എല്ലാ അധിക ഗ്രന്ഥങ്ങളും ഓർമ്മപ്പെടുത്തി. അപ്പോ നമുക്കറിയാവുന്ന 4 സ്റ്റേജുകൾ അല്ലെ. ബ്രഹ്മചര്യം, ഗൃഹസ്ഥ, വാനപ്രസ്ഥം, സന്യാസം. വാനപ്രസ്ഥം ഒരു 50 വയസ്സിനൊക്കെ ശേഷം ഭഗവാന്റെ ഇങ്ങനെയുള്ള പുണ്യസ്ഥലങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ അതൊക്കെ സന്ദർശിക്കണമെന്ന്. എന്നാൽ സന്ദർശിച്ചാൽ മാത്രം പോരാ, അവിടെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും വേണമെന്ന് ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയും.
വിതുരർ ഉന്നതമായ ധാർമ്മിക നിലവാരമുള്ള പുണ്യാത്മാവായിരുന്നു എന്ന കാര്യത്തിൽ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കൗരവ കുടുംബത്തിൽ ജന്മം എടുക്കാൻ കഴിഞ്ഞത്. കൗരവർ എന്ന് പറയുന്നത് കുരുവംശം എന്ന് പറയുന്നത് കുരുവംശത്തില് ജന്മം എടുക്കാനായിട്ട് സാധിച്ചു. കുരുവംശം എന്ന് പറയുന്നത് പാണ്ഡവരും കൗരവരും ഒക്കെ ഉള്ളതാണ് കുരുവംശം. ആ കുരുവംശത്തില് ജന്മം എടുക്കാനായിട്ട് സാധിച്ചു അല്ലെ. പിന്നീടാണ് അവരുടെ ആ വംശപാരമ്പര്യം പോലും അവര് കൈയടക്കി വെക്കുകയുണ്ടായി. ഇപ്പൊ കുറെ പുണ്യങ്ങൾ ചെയ്തവർക്ക് മാത്രമേ ഇങ്ങനെ സാധിക്കുള്ളൂ എന്ന് പറയും. എന്നാൽ ഭഗവാന്റെ ഭക്തനാവാനായിട്ട് അത്രയേറെ പുണ്യമൊന്നും ആവശ്യമില്ല എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പ്രേമിത സേവനങ്ങൾ വ്യാപൃതമാകാനും ഈശ്വരന്റെ കാരുണ്യം നേടാനും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പ്രേമിത സേവനങ്ങൾ വ്യാപൃതരാകാനും അത്തരം പുണ്യാർജിത സ്ഥാനങ്ങളൊന്നും പര്യാപ്തമല്ല എന്ന് പറയും. ഇത്രയും പുണ്യങ്ങൾ പോരാ, ഇനിയും പുണ്യങ്ങൾ വേണമെന്നാണ് വിതുരർ പറയുന്നത്. താൻ പുണ്യം കുറഞ്ഞവനാണെന്ന് വിതുരർ സ്വയം കരുതി. അതിനാൽ കൂടുതൽ പുണ്യം നേടുവാനും ഈശ്വരനോട് കൂടുതൽ അടുക്കുവാനും ലോകത്തിലെ എല്ലാ തീർത്ഥസ്ഥലങ്ങളും സന്ദർശിക്കുവാനും അദ്ദേഹം തീരുമാനിച്ചു. ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകത്തിൽ നിന്ന് വ്യക്തിഗതമായി പ്രത്യക്ഷമായിരുന്നു. വേണമെങ്കിൽ വിതുരന് അദ്ദേഹത്തെ നേരിട്ട് എന്ന് സമീപിക്കുവാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം സ്വന്തം പാപത്തിൽ നിന്ന് ആവശ്യത്തിന് മോചനം നേടിയിട്ടുള്ള വിതുരൻ അത് ചെയ്തില്ല എന്ന്. ഒരുവര് സ്വന്തം പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് പൂർണ്ണമായി മോചനം നേടുന്നത് വരെ 100% ഭഗവത് ഭക്തനാകാൻ കഴിയില്ലായിരുന്നു. അപ്പൊ ഭഗവാനെ നേരിട്ട് സമീപിക്കാമായിരുന്നു, എങ്കിലും പോയില്ല എന്ന് പറയുന്നു. എന്താണ്? താൻ ഇത്രയും കാലം അവരുടെ കൂടെയായിരുന്നു അല്ലെ, അധർമ്മികളായിട്ടുള്ള അവരുടെ കൂടെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ താൻ ഭഗവാനെ കാണാനായിട്ട് യോഗ്യനല്ല എന്ന് കരുതുകയുണ്ടായി. ശ്രീല പ്രഭുപാദർ പറയുന്നു, സ്വന്തം കർമ്മങ്ങളുടെ പാപഫലങ്ങളിൽ നിന്ന് പൂർണ്ണമായി മോചനം നേടുന്നത് വരെ 100% ഭഗവത് ഭക്തനാകാൻ കഴിയില്ല എന്ന്. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞത് അല്ലെ. ഒന്നാമതായിട്ടുള്ള ഭഗവാന്റെ തിരുനാമം അല്ലെ, ഭഗവത് പ്രസാദം, ഇതൊക്കെ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാക്കും, ശുദ്ധീകരിക്കുന്നു. കുതന്ത്രക്കാരനായ ധൃതരാഷ്ട്രോടും ദുര്യോധനമുള്ള സഹവാസം മൂലം തന്റെ പുണ്യം ക്ഷയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാനോട് പെട്ടെന്ന് സമ്പർക്കം പുലർത്താൻ താൻ യോഗ്യനല്ലെന്ന് വിതുരന് സ്വയം ബോധ്യമുണ്ടായിരുന്നു. അസോസിയേഷൻ അത് വളരെ പ്രധാനമാണ് അല്ലെ. ഇത്രയും കാലം അധർമ്മികളായിട്ട് കൂടെവരുടെ ആണ് ഉണ്ടായിരുന്നത്. ശ്രീമദ് ഭഗവത്ഗീതയിൽ നിന്നുള്ള ശ്ലോകം പ്രഭുപാദരുടെ പറഞ്ഞിരുന്നു. യേശാം തൊന്തഗതം ഭാവം ജനാനാം പുണ്യകർമ്മണം ഹേതൊന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃ. ഭഗവാനെ ഭജിക്കുവാൻ, ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ, ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് പറയും. എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട്. കംസൻ ജരാസന്ധൻ തുടങ്ങിയ പാപികളായ ശ്രീമാർക്ക് പരമോന്നതമായ ഭഗവാൻ ശ്രീകൃഷ്ണനെ പരമദിവ്യത്വം കൃഷ്ണനായി ചിന്തിക്കാൻ കഴിയില്ല. അവരൊക്കെ ഭഗവാനെ ശത്രുവായിട്ട് കണ്ടിരുന്നതായിരുന്നു അല്ലെ. എങ്കിലും ഭഗവാൻ കാരുണ്യം കാണിക്കുകയുണ്ടായി, ഭഗവാനെ എപ്പോഴും ഓർക്കുകയുണ്ടായി അല്ലെ. ഓ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ടത് തന്നെ അവർക്ക് മോക്ഷം ലഭിക്കുകയുണ്ടായി. പിന്നീട് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് സേവനം ചെയ്യാനും അവരുടെ സത്സംഗങ്ങൾ പ്രയോജനപ്പെടുത്തുവാനുമായിട്ട് ശ്രീല പ്രഭുപാദർ ഇവിടെ പറഞ്ഞു. നമുക്കറിയാം നാരദ മുനിയുടെ ഒക്കെ പിന്നീടുള്ള ജന്മത്തിൽ, ആ ദാസിപുത്രനായിരുന്ന ജന്മത്തിൽ അല്ലെ, അദ്ദേഹം ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യുകയുണ്ടായി അല്ലെ. അവരുടെ മഹാപ്രസാദത്തിന്റെ ഉച്ഛിഷ്ടം കഴിക്കുകയുണ്ടായി അല്ലെ. അതിന്റെയൊക്കെ അവരുടെ കാരുണ്യം കൊണ്ട് ഭഗവാനെ ദർശിക്കുവാനായിട്ട് ആ കുട്ടിക്ക് കഴിയുകയുണ്ടായി അല്ലെ, ദാസിപുത്രനായിട്ടുള്ള കുട്ടിക്ക് കഴിയുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള സാധുക്കളുടെയൊക്കെ കാരുണ്യം കൊണ്ട് ഭഗവാനെ ലഭിക്കുമെന്ന് പറയും. പ്രഭുപാദർ പറയുന്നു, ഒരുവൻ വെറുതെ തീർത്ഥാടന കേന്ദ്രത്തിലെ സ്ഥലങ്ങൾ സന്ദർശിച്ച് നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിച്ച് മാത്രം തൃപ്തരാകരുത്. അവിടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട് കഴിയുന്ന മഹാത്മാക്കളെ അയാൾ കാണണം. ഓരോ തീർത്ഥസ്ഥലത്തും ഈശ്വരന്റെ വിഭിന്നങ്ങളായ അതീന്ദ്രിയ രൂപങ്ങളിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഭഗവാന്റെ ഭക്തന്മാരെ കാണണം, അവരിൽ നിന്ന് കേൾക്കണം എന്ന് പറയുന്നു. വെറുതെ സന്ദർശിച്ച പോരാമെന്ന് പറയും.
ഭഗവാന്റെ ഭക്തന്മാർക്ക് അവർക്ക് അവിടെയുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചും പറയാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് പറഞ്ഞ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനുണ്ട്. അവിടെ എത്രയോ വർഷങ്ങളായി, 60-70 വർഷങ്ങളായി അങ്ങനെ ആയിട്ട് അവിടെ വൃന്ദാവനത്തിൽ തന്നെ ഇത്രയും കാലമായിട്ട് സേവനങ്ങൾ ചെയ്യും. അദ്ദേഹം ആ വൃന്ദാവനത്തിലെ എല്ലാ സ്ഥലങ്ങളും അദ്ദേഹത്തെ കാർത്തിക മാസങ്ങളിലൊക്കെ വൃന്ദാവനം കാണാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഇസ്കോണിൽ നിന്നും പോകും അദ്ദേഹത്തിന്റെ കൂടെ. അദ്ദേഹം ഓരോ സ്ഥലങ്ങളിൽ പോയിട്ടും ഭഗവാന്റെ ഓരോ ലീലകളെ കുറിച്ചിട്ട് പറഞ്ഞു തരും. അതുകൂടാതെ അതൊക്കെ ആംഗ്യങ്ങളിലൂടെ അഭിനയിച്ചിട്ട് തന്നെ കാണിച്ചു തരും. അത്രയും അങ്ങനെയുള്ള മഹാത്മാക്കളൊക്കെ എല്ലാ പുണ്യസ്ഥലങ്ങളും, അല്ലാതെ നമ്മൾ ടൂറ് പോകുന്ന പോലെ പോയിട്ട് അങ്ങനെ തീർത്ഥാടന സ്ഥലങ്ങൾ വെറുതെ കണ്ടുവരരുത്. അങ്ങനെയുള്ള സാധുക്കള് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കണമെന്നും പറയും. അങ്ങനെ ധാരാളം ഓരോരോ പുണ്യസ്ഥലങ്ങളിൽ പോയി അവിടെയൊക്കെ അങ്ങനെയുള്ള സാധുക്കളിൽ നിന്നും കേൾക്കണമെന്ന് പറയും. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നും കേൾക്കണം. പിന്നീട് എല്ലാ സ്ഥലങ്ങളിലും ഭഗവാൻ അർച്ചാമൂർത്തിയുടെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നു എന്ന് പറയും. നമ്മുടെ ഭക്തിയുടെ സേവനത്തിനനുസരിച്ചിട്ട് നമുക്ക് ആ മൂർത്തിയിൽ വിശ്വാസവും അതിന്റെ അനുഭവവും ഉണ്ടാവുമെന്ന് ശ്രീല പ്രഭുപാദരിയുടെ പറയുന്നു. നമ്മൾ പാപങ്ങളിൽ നിന്ന് മോചിതരായില്ലെങ്കിൽ പോലും ക്ഷേത്രത്തിലെ അർച്ചാമൂർത്തികളിൽ നിന്ന് നമുക്ക് ദർശനം അനുവദിക്കുവാൻ കാരുണ്യം കാട്ടുന്നവനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അർച്ചാമൂർത്തി, നമ്മൾ പാപങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്, ഭഗവാനെ നേരിട്ട് സമീപിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഭഗവാൻ തന്നെ അർച്ചാമൂർത്തിയായിട്ട് നമ്മുടെ മുന്നിൽ അവതരിക്കുന്ന ക്ഷേത്രങ്ങളിലായാലും വീടുകളിലൊക്കെ അല്ലെ. അപ്പൊ നമുക്ക് അർച്ചാമൂർത്തിയെ സമീപിക്കാം എന്ന് പറയുന്നു. നമ്മൾ പാപങ്ങൾ ചെയ്തിട്ടുള്ള ആളായാലും അർച്ചാമൂർത്തിയെ നമുക്ക് സമീപിക്കാം എന്ന് പറയും. നമ്മൾ പഠിച്ചു നേരത്തെ അല്ലെ. നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയ രൂപം കാണാനായിട്ടുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെല്ലാം രൂപങ്ങളിലാണോ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുക ആ രൂപങ്ങളിൽ ഭഗവാൻ അവതരിക്കുന്നു അല്ലെ. കല്ലിലായാലും മരത്തിലായാലും ലോഹത്തിലായാലും ഇതൊക്കെ നമ്മുടെ ഭൗതികമായിട്ടുള്ള നേത്രങ്ങൾ കൊണ്ട് നമുക്ക് ദർശിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് നമ്മോട് കാരുണ്യം കാണിക്കാനായിട്ട് ഭഗവാൻ അങ്ങനെയുള്ള വസ്തുക്കളിലും ഭഗവാൻ അവതരിക്കുന്നു എന്നുള്ള കാര്യം. അദ്ദേഹം സർവശക്തനായ നമ്മുടെ സേവനമായി അർച്ചാമൂർത്തികൾ സമർപ്പിക്കുന്ന അർച്ചനകൾ സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ നമ്മൾ നടത്തുന്ന അർച്ചനകൾ കേവലം സങ്കല്പമാണെന്ന് ആരും വിരുദ്ധമായി വിചാരിക്കരുത്. അർച്ചാമൂർത്തി വെറും പ്രതിമകളല്ല, ഭഗവാൻ തന്നെയാണ്. ഒരുവന്റെ പാപമോചനത്തിന്റെ തോതനുസരിച്ച് അവൻ അർച്ചാമൂർത്തിയുടെ പേരുകൾ വെളിപ്പെടുത്തി കിട്ടും. ഇക്കാര്യങ്ങൾ ഒരു പരിശുദ്ധ ഭക്തന് മാർഗനിർദ്ദേശം. അപ്പൊ ഭഗവാൻ പറയുന്നത് ഒരു വിഗ്രഹമല്ല അല്ലെ. നമ്മൾ നേരത്തെ ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുണ്ടായി കുറെ അല്ലെ. പ്രതിമാന ഹീതു സാക്ഷാൽ പ്രചേന്ദ്രനന്ദൻ, അദ്ദേഹം പ്രചേന്ദ്രനന്ദനായിട്ടുള്ള വൃന്ദാവനത്തിലുള്ള ആ ഉണ്ണിക്കണ്ണൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് നമ്മുടെ വീടുകളിലായാലും ക്ഷേത്രങ്ങളിലൊക്കെ അർച്ചാമൂർത്തി ആയിട്ടുള്ളത് അല്ലെ. അപ്പൊ അത് നമ്മൾ എന്ത് തന്നെ നൽകിയാലും സ്നേഹത്തോടും ഭക്തിയോടും നൽകുക അല്ലെ. നമ്മൾ പഠിച്ചു അശ്നാമി പ്രേതാത്മന, ഞാൻ സ്വീകരിക്കും എന്നുള്ള കാര്യം. ഭഗവാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും അല്ലെ. മനസ്സുകൊണ്ട് അർപ്പിച്ചാൽ പോലും അതുപോലും സ്വീകരിക്കുന്നതായിട്ടുള്ള ലീലകളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നു. അപ്പോൾ അത് നമ്മുടെ സ്നേഹത്തോടും ഭക്തിയോടും നൽകിയാണ് ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. അപ്പൊ ധാരാളം ഉദാഹരണങ്ങൾ ശ്രീല പ്രഭുപാദർ ഇവിടെ പറയുന്നു. ഭഗവാൻ മധുരയിൽ അല്ലെ ശ്രീകൃഷ്ണ ജന്മസ്ഥാനിൽ ഭഗവാൻ ഉണ്ട്. അതുപോലെ തന്നെ ഒറീസയിൽ ജഗന്നാഥ ഭഗവാനായിട്ട് എല്ലാവർക്കും പ്രസാദത്തിന്റെ രൂപത്തിൽ കാരുണ്യം നൽകുന്നു. അതുപോലെ പ്രയാഗിലെ ബിന്ദു മാധവനായിട്ടുണ്ടെന്നും പറയുന്നു. മധുസൂദനായിട്ടും അന്തരഭാഗത്തിലും അതുപോലെ തന്നെ ആനന്ദാരണ്യത്തിൽ വാസുദേവനായും പത്മനാഭനായും ജനാർദ്ദനായും അറിയപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇസ്കോണിലും ധാരാളം ക്ഷേത്രങ്ങളിലെ മായാപൂരിലെ രാധാമാധവായിട്ടും വൃന്ദാവനത്തിൽ രാധാശ്യാം സുന്ദറായിട്ടും അനേകം ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ അല്ലെ. പ്രഭുപാദര് 108 ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. ഇപ്പോഴും ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഇപ്പോഴും ഇസ്കോണിനായിട്ടുണ്ട്. അപ്പൊ അവസാനമായിട്ട് ഇവിടെ ശ്രീല പ്രഭുപാദര് പറയുന്നു, ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു, സർവത്ര പ്രകാശ തന്റെ ഭക്തേ സുഗതിതേ ജഗതേര അധർമ്മനാശി ധർമ്മസ്ഥാപിത. ലോകത്തിലെ ധാർമ്മിക തത്വങ്ങൾ സ്ഥാപിക്കുവാനും സാധാരണ മനുഷ്യന് അവന്റെ പാവങ്ങൾ കഴിക്കളയാൻ സൗകര്യങ്ങൾ നൽകുവാനും ഭക്തന്മാർക്ക് ആനന്ദം നൽകുവാനും ഭഗവാൻ ലോകത്തിലെമ്പാടും തന്നെ തന്നെ വിതരണം ചെയ്തിരിക്കുന്നു. ഭഗവാൻ തന്നെ തന്നെ എല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്തിരിക്കുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് അവരുടെ പാവങ്ങളൊക്കെ ഇല്ലാതാക്കി തീർക്കാനായിട്ട് ഭക്തർക്ക് ആനന്ദം നൽകുവാനായിട്ടും ഭഗവാൻ എല്ലാവർക്കും തന്നെ തന്നെ നൽകിയിരിക്കുന്നു അല്ലെ. വേറെ ഒന്നുമില്ല. അപ്പൊ അർച്ചാമൂർത്തി എന്ന് പറയുന്നത്
സാക്ഷാൽ ഭഗവാൻ തന്നെ. ധാരാളം ഉദാഹരണങ്ങളുണ്ടല്ലോ, നമ്മൾ കുറെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലഡുഗോപാൽ, എല്ലാവരും കുട്ടികളൊക്കെ ആരാധിക്കുന്ന ലഡുഗോപാൽ അല്ലെ, അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭക്തിയോടെ കൂടി ആ കുട്ടി അർപ്പിച്ചപ്പോൾ അത് ഭഗവാൻ സ്വീകരിക്കുകയുണ്ടായി അല്ലെ. കുട്ടിക്കറിയില്ല ഇത് ഭഗവാൻ എന്താ പറയാ കൈകൊണ്ട് നമ്മളൊക്കെ കഴിക്കുന്ന പോലെ എടുത്ത് കഴിക്കുക എന്ന കുട്ടീന്റെ വിചാരം. അപ്പോൾ അങ്ങനെ കഴിക്കാത്തത് കൊണ്ട് അല്ലെ ഭഗവാനെ നമ്മൾ പഠിച്ചു. അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്ത്, ഭഗവാന് ഒരു അംഗം കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഭഗവാൻ ഒരു നോട്ടം കൊണ്ട് തന്നെ അതൊക്കെ സ്വീകരിക്കാനായിട്ട് സാധിക്കും അല്ലെ. എന്തെങ്കിലും കുട്ടിയുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള മനസ്സുകൊണ്ട് ഭഗവാൻ അത് സ്വീകരിക്കുകയുണ്ടായി അല്ലെ. അതിന്റെ പിന്നീട് അദ്ദേഹത്തിന്റെ പിതാവ് വരുമ്പോൾ ആ ലഡു കയ്യിൽ പിടിച്ചുള്ള രൂപത്തിൽ ആ അർച്ചാമൂർത്തി അവിടെ ഉണ്ടായി. അപ്പൊ അങ്ങനെ ധാരാളം ലീലകൾ. അപ്പോൾ ഭഗവാൻ തീർച്ചയായിട്ടും അതൊരു പ്രതിമയല്ല, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കാനായിട്ട് സ്വയം ഭഗവാൻ തന്നെ എല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഒരിക്കലും അർച്ചാമൂർത്തി നിസ്സാരമായിട്ട് ഒരിക്കലും കരുതരുത്, സാക്ഷാൽ ഭഗവാൻ. ചില പ്രഭുപാദിക്ക് ശ്രീമദ് ഭാഗവതം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെത്താം. വംശകൽപ്പരൂപശ കൃപാസിന്ധുഭ്യവിശ പതിദാനാം ഭാവനഭ്യ വൈഷ്ണവ ആനന്ദകോടി വൈഷ്ണവ ശ്രീ പ്രഭുപാദ